ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സിഗ്നേച്ചർ ഡിഷസ് ആൻഡ് ക്രാഫ്റ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എവിടെ നോക്കിയാലും മഴയാണല്ലേ. കുട്ടികളാണെങ്കിൽ സ്കൂളിലും പോകാൻ തുടങ്ങി. എല്ലാവർക്കും ജലദോഷം, പനി, ചുമ, എവിടെ നോക്കിയാലും അത് തന്നെ. എപ്പോഴും കോൾഡ് സിറപ്പിനെയും കഫ് സിറപ്പിനെയും ആശ്രയിക്കാതെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ടുള്ള ഹോം റെമഡിയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ ഒരു അടിപൊളി ഹോം റെമഡി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കോൾഡിനും ചുമയ്ക്കും പനിക്കുമൊക്കെ, നേരിയ പനിക്കുമൊക്കെ ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. ഇതിനെ ഗോൾഡൻ മിൽക്ക് എന്നും ടർമറിക് മിൽക്ക് എന്നുമൊക്കെ പറയാറുണ്ട്. ഇതിനി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അടുപ്പിലൊരു പാത്രം വെച്ച് അതിൽ 2 കപ്പ് പാല്, അതായത് ഏകദേശം 500 ml പാലൊഴിക്കണം. നിങ്ങൾക്ക് ഏത് പാല് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കൗ മിൽക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്, പശുവിൻ പാല് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് പാക്കറ്റ് പാൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് കറുവാപ്പട്ടയാണ്. 1 ഇഞ്ച് വലിപ്പത്തിലുള്ള 2 പീസാണ് ചേർക്കേണ്ടത്. കറുവാപ്പട്ട അഥവാ സിന്നമണിൽ ആൻറ്റി ഓക്സിഡൻറ്റ്സ് ഒരുപാടുണ്ട്. അത് വൈറൽ ഇൻഫെക്ഷൻസിനെ തടുക്കുവാൻ ഹെൽപ്പ് ചെയ്യുന്നു. പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണ് മഞ്ഞൾ, അതായത് ടർമറിക്. അതൊരു 1/2 ടീസ്പൂൺ ഇട്ടാൽ മതിയാവും. മഞ്ഞളിന് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യാനാകും. അത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള ഘടകമാണ്. മഞ്ഞൾ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെയും ഹെൽപ്പ് ചെയ്യുന്നു. അടുത്തതായി ഒരു 1/4 ടീസ്പൂൺ പെപ്പർ ഇടാം, അതായത് കുരുമുളക് ചതച്ചതോ കുരുമുളക് പൊടിയോ ഇടാവുന്നതാണ്. കുരുമുളകിന് കോൾഡ് സിംറ്റംസിനെ ചെറുക്കാനുള്ള ശക്തിയുണ്ട്. കോൾഡിൻ്റെ ഫസ്റ്റ് ഡേയിൽ നമ്മുടെ മൂക്കിലും തൊണ്ടയിലും ഉണ്ടാകുന്ന ഇറിറ്റേഷൻസ് ഒഴിവാക്കാൻ കുരുമുളക് ഹെൽപ്പ് ചെയ്യുന്നു. കൂടാതെ മഞ്ഞളിനെ പോലെ അത് ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യാനും സൈനസ് പ്രോബ്ലം ഉള്ളവരിലും വളരെ ഉപകാരപ്രദമാണ്. ക്യാൻസറിനെ പോലും ചെറുക്കാനുള്ള ശക്തി കുരുമുളകിനുണ്ട്. ഇഞ്ചി എല്ലാ വീടുകളിലും എപ്പോഴും അവൈലബിൾ ആയിരിക്കുമല്ലോ. അതിൻ്റെ 1 ഇഞ്ച് പീസ് ചോപ്പ് ചെയ്തത് ചേർക്കാം. ഇഞ്ചി വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇഞ്ചി വോമിറ്റിംഗ് സെൻസേഷൻ തീരെ ഇല്ലാതാക്കാനും കുട്ടികളിൽ ഡയറിയ പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും വളരെ ഉപകാരപ്രദമാണ്. ഇപ്പോൾ പാല് നല്ല തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു സ്പാറ്റില ഉപയോഗിച്ച് നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിംസ് മിനിമൈസ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കണ്ടിന്യൂസ് ആയി തിളപ്പിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. 5 മുതൽ 10 മിനിറ്റ് വരെ തിളപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ പാല് നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടി സ്പാറ്റില ഉപയോഗിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുക. ഇപ്പോൾ ഗോൾഡൻ മിൽക്ക് റെഡിയായിട്ടുണ്ട്. ഗോൾഡൻ മിൽക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് കുടിക്കാവുന്നതാണ്. ജലദോഷമുള്ളപ്പോൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കുടിക്കുകയാണെങ്കിൽ മൂക്കിലും തൊണ്ടയിലുമുള്ള ഇറിറ്റേഷൻസ് കുറയുന്നതിനും നന്നായി ഉറക്കം കിട്ടാനും ഇത് സഹായിക്കും. ഈ ടർമറിക് മിൽക്കിനെ ഒരു ഇളം ചൂടോട് കൂടി കുടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കുട്ടികളുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഇതിൽ ഹണിയോ ബ്രൗൺ ഷുഗറോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഹണിയാണ് ഏറ്റവും ബെസ്റ്റ്. അതേപോലെ കുട്ടികൾക്ക് വേണ്ടി കുരുമുളകിൻ്റെ അളവും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ടർമറിക് മിൽക്ക് അഥവാ ഗോൾഡൻ മിൽക്ക് കോൾഡിനും ഫീവറിനും ചുമയ്ക്കും മാത്രമല്ല ഗുണം ചെയ്യുന്നത്. ദിവസവും ഗോൾഡൻ മിൽക്ക് കുടിക്കുന്നത് ഹാർട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനും നല്ലതാണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.